ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. വെൽക്കം ടു മൈ ചാനൽ. ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ഐസിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കേക്കിൻ്റെ സ്പോഞ്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു 3 ലെയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഐസിങ് ചെയ്ത് തുടങ്ങാം. അതിനായിട്ട് കേക്ക് ബോർഡിലേക്ക് അല്പം വിപ്പിംഗ് ക്രീം ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഫസ്റ്റ് ലെയർ കേക്കൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിന് മുകളിലായിട്ട് ഷുഗർ സിറപ്പ് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ പാലും മിൽക്ക് മെയ്ഡും കൂടി ചേർത്തിട്ടാണ് ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെറുതെ ഷുഗർ സിറപ്പ് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. പാലും മിൽക്ക് മെയ്ഡും കൂടി ആകുമ്പോൾ ഒന്നുകൂടിയും ടേസ്റ്റ് കൂടും. അപ്പോൾ അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ക്രീം മുഴുവനായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ക്രീമൊക്കെ മുഴുവനായിട്ടും തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിൽക്ക് മെയ്ഡിന് പകരം നമുക്ക് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ വൈറ്റ് ചോക്കോ ചിപ്പോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടുന്നതായിരിക്കും. അപ്പോൾ അത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുത്തിട്ട് നമുക്ക് സെക്കൻഡ് ലെയറും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ 3 ലെയറും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് ഹാർട്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ 2 ഭാഗത്തും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ ഒരു ഭാഗത്ത് ക്രീം ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്യാത്ത ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തേക്ക് നമുക്ക് ഈ പീസ് ഒന്ന് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ മറ്റേ ഭാഗവും ചെയ്തെടുക്കാം. നമുക്ക് ഫുള്ളായിട്ടൊന്ന് ക്രീമൊക്കെ വെച്ചിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. നമുക്ക് നല്ല കട്ടിയിൽ തന്നെ ക്രീമൊക്കെ തേച്ച് കേക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം.
ഇതുപോലെ ഒരു സ്ക്രാപ്പർ വെച്ച് കൊടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കേക്ക് ഫുള്ളായിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിന് മുകളിലായിട്ട് ചോക്ലേറ്റ് ഒന്ന് ഒഴിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷിൽ റെഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കേക്കിൻ്റെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുക്കാം. ചോക്ലേറ്റ് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ കേക്കിൽ ചോക്ലേറ്റൊക്കെ ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് കേക്ക് ബോർഡൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് 10 മിനിറ്റ് ഫ്രിഡ്ജിലൊന്ന് വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കേക്കിൻ്റെ ബോർഡറായിട്ട് ചെറിയ സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഒരു ബോർഡർ വരച്ച് കൊടുക്കുന്നുണ്ട്. ബോർഡർ മുഴുവനായിട്ടും വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കേക്കിൻ്റെ മുകളിലായിട്ട് 2 ഫ്ലവറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പേരൊക്കെ എഴുതി കൊടുത്ത് കേക്ക് കൂടെ സെറ്റാക്കി ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അടിപൊളി റെഡ് വെൽവെറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.